ഞാൻ ഇപ്പൊ ജെട്ടിയൊന്നും ഇടാറില്ല, ഭയങ്കര കംഫർട്ടാ. അലയില്ലേ അവൻ ഫ്രീ തിങ്കറാ, അവൻ ജെട്ടി ഇടൂല. കുഞ്ഞൂസെ, നമ്മുടെ സംഭാഷണം നിലനിർത്താൻ വേണ്ടി ഞാൻ ഒരു കാര്യം നിനക്ക് അയച്ചു കേട്ടോ, ഒരു അടിപൊളി വ്യൂ. ഇപ്പൊ അയച്ചാലേ വാട്സാപ്പിൽ കയറി നോക്കണേ. എനിക്കും പെണ്ണുള്ളതിനേട്ടാ, ഞാൻ ഇങ്ങനൊന്നും ചെയ്യൂല. ഞാനും ഇങ്ങനെ വിളിച്ചു പറയത്തില്ല. അതിന് നിനക്ക് വിളിച്ചു പറയാൻ ആരിയിരിക്കുന്നു? അതല്ലേ പറഞ്ഞ ഞാൻ വിളിച്ചു പറയത്തില്ലെന്ന്. നമ്മള് വിഷയത്തിൽ നിന്ന് തെന്നി പോണം. എന്റെ എന്തൊക്കെ കാര്യം പെങ്കൊച്ച് അറിഞ്ഞു കാണും. നിന്നെ പറ്റി പറയാനാണെങ്കിൽ ഒരു നല്ല കാര്യം പോലും ഇല്ല. നമ്മൾ 4 പേരിൽ ഒതുങ്ങുന്ന എന്റെ ഇഞ്ചിക്കണ്ണ എന്നുള്ള പേര് പുറലോകം എങ്ങനെ അറിഞ്ഞു? ഇഞ്ചി കണ്ണ, ഓ കറക്റ്റ് പറയണം. നമ്മൾ ഇനി എങ്ങോട്ടാണ് പോണത്? നമ്മൾ കാക്കനാടാണ് പോണം. കാക്കനാട് എന്തിന്? കാക്കയെ പറത്താൻ. ചുമ്മാ നിന്റെ തുള്ളത്തിനെല്ലാം തുള്ളി നിൽക്കുന്ന വെച്ചാൽ എന്നെ ഒരുമാരില്ല വിലയില്ലാത്ത കാണല്ലേ. ചുമ്മാ നടന്ന് ഓരോന്ന്. എടീ, ചിലപ്പോ നമ്മള് കാക്കനാട് പോകും കേട്ടോ. ആ, കാക്കയെ പറത്താൻ. ഇന്നലെ അടിപൊളി ദിവസമായിരുന്നു. അടിച്ച് വിറ്റാടി റോഡിൽ കിടന്ന് ഉരുണ്ട്. ഈ വിനായക കേട്ടോ നമ്മളെ കൂട്ടത്തിൽ കവട്ട അടിച്ച് വിറ്റായിട്ട് ബാറിൽ കയറി ബിയർ സ്വന്തമായിട്ട് തലക്കടിച്ച് പൊട്ടിച്ച് അവിടെ ബോധമില്ല കിടന്ന് അവൻ തന്നെ സ്വന്തമായിട്ട് ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ പോയി.